السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ളവരെ, പ്രവാചക വചന പഠനത്തിലെ ഒമ്പതാമത്തെ ഹദീസിലേക്കാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എട്ടോളം ഹദീസുകൾ നമ്മൾ പഠിച്ചു, മനനം ചെയ്തു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാവിധ കൂലിയും പ്രതിഫലവും ഹദീസിൻ്റെ ബറക്കത്ത് കൊണ്ട് ജീവിതം അള്ളാഹു ബറക്കത്തും ഐശ്വര്യവും നിലനിർത്തുന്ന നല്ല ജീവിതമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള ഒരു കാര്യമാക്കി മാറ്റിത്തരുമാറാകട്ടെ. قال النبي صلى الله عليه وسلم من أعان تارك الصلاة بلقمة واحدة من الطعام فكأنما هدم الكعبة بيده ألف مرة. النبي صلى الله عليه وسلم تنقل أرولي من أعان تارك الصلاة നിസ്കാരം ഉപേക്ഷിക്കുന്നവനെ ആരെങ്കിലും സഹായിച്ചാൽ. മൻ ഒരുത്തൻ, അആന താരിക സ്വല, നിസ്കാരത്തെ ഉപേക്ഷിക്കുന്ന ഒരുത്തനെ ഒരാൾ സഹായിച്ചു. എന്തുകൊണ്ടാണ് സഹായിച്ചത്? ബി ലുക്മത്തിൻ വാഹിദത്തിൻ മിന ത്വഅം, ഭക്ഷണത്തിൽ നിന്നുള്ള ഒരു ഉരുള കൊണ്ട്. അതൊരു ഉദാഹരണം പറഞ്ഞു. അതായത് അത്രയും ചെറിയ ഒരു സഹായമാണ് നമ്മുടെ ഒരു ഒരു ഒരിറക്ക് വെള്ളം അല്ലെങ്കിൽ ഒരു ഉരുള ഭക്ഷണം. അതേറ്റവും ചെറിയൊരു സഹായമാണ്. ആര് ചോദിച്ചാലും നമ്മൾ കൊടുക്കാറുണ്ട് അല്ലേ. അപ്പോൾ അത്രയും ഒരു ചെറിയ സഹായം നിസ്കാരം ഉപേക്ഷിക്കുന്ന ഒരാൾക്ക് നമ്മൾ നൽകിയാൽ, അവനെ നമ്മൾ സഹായിച്ചാൽ, ഒരു പിടി ഭക്ഷണം കൊണ്ടാണ് നിസ്കാരം ഉപേക്ഷിക്കുന്നവന് നാം സഹായിച്ചതെങ്കിൽ അതുകൊണ്ടുള്ള ദോഷവശം എന്താണ്? ഫക അന്ന മഹദമൽ കഅബത ബിയദിഹി അൽഫ മറ മഅദല്ലാഹ് സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ കഅബയെ അവൻ്റെ കൈകൾ കൊണ്ട്, അവൻ്റെ കരങ്ങൾ കൊണ്ട് പരിശുദ്ധ കഅബാലയത്തെ 1000 തവണ തകർത്തവനെ പോലെയാണ്, പൊളിച്ചവനെ പോലെയാണെന്ന് സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നിസ്കാരം ഉപേക്ഷിക്കുക എന്നതിൻ്റെ ഗൗരവത്തെയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. നിസ്കാരം ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു പിടി ഭക്ഷണം കൊടുത്തവൻ്റെ അവസ്ഥയാണ്. അപ്പോൾ നിസ്കാരം ഉപേക്ഷിക്കുന്നവൻ എത്രത്തോളം കുറ്റം ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ നൽകുന്നവൻ നല്ല വ്യക്തിയാണെങ്കിൽ പോലും അവനെ പരിശുദ്ധ കഅബാലയത്തെ, മറ്റുള്ള പള്ളികളെ പോലെയാണോ കഅബാലയം ലോകത്തെ ആദ്യമായി ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട, ആരാധനയ്ക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട, ഞാനും നിങ്ങളുമൊക്കെ കഅബാലയത്തെ ഖിബലയാക്കി നമ്മൾ തിരഞ്ഞെടുത്തുകൊണ്ട് അത്ര ആദരവോടെ നമ്മൾ സ്നേഹിക്കുന്ന, അള്ളാഹു ആദരിച്ച ഭൂമിയിലെ ഒരു അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിപ്പാണ് കഅബ എന്നുള്ളത്. ആ കഅബയെ പൊളിക്കുക എന്നത് വലിയ കുറ്റമാണ്. ആ കുറ്റം ഒരു തവണ ചെയ്തവനെ പോലെയല്ല, 1000 തവണകൾ കഅബയെ പൊളിച്ചവനെ പോലെയാണ് നിസ്കാരം ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു പിടി ഭക്ഷണം കൊടുത്താൽ. നമ്മളൊക്കെ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാരണം നമ്മളിങ്ങനെ അവരെ നമ്മൾ സഹായിക്കാതിരിക്കുമ്പോൾ, അതായത് നിസ്കാരം ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ സഹായിക്കുമ്പോൾ അദ്ദേഹം അവൻ്റെ ആ ഒരു പ്രവൃത്തിയിൽ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. മറിച്ച് ഒരു മുസ്ലിമായൊരു വ്യക്തി നിസ്കാരം ഉപേക്ഷിക്കുമ്പോൾ അവനൊന്നും ഒരു മുസ്ലിങ്ങളുടെ അടുത്തൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ, അവന് നമുക്ക് വേണ്ടിയെങ്കിൽ പോലും അവരുടെ നിസ്കാരം എന്ന ഇസ്ലാമിൻ്റെ അടയാളം, ഷിആറ്, മതചിഹ്നത്തെ അവൻ മുറുകെ പിടിക്കുകയും അതുകൊണ്ട് എല്ലാ ആളുകളും നിസ്കാരം നിലനിർത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് നമുക്ക് മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷേ ആരും ഇത് ഈ ഒരു വിഷയം ശ്രദ്ധിക്കാറില്ല. നിസ്കാരം ഉപേക്ഷിക്കുന്നവന് എന്നുള്ള കണക്കൊന്നും നമുക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഇല്ലല്ലോ. അപ്പോൾ അത്രയും വലിയ ഒരു പാപം ചെയ്ത കുറ്റമാണ് നിസ്കാരം ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു പിടി ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത് എന്ന് മാത്രമാണ് ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇൻഷാല്ലാ എല്ലാ ആളുകളും, ഇതൊക്കെ വലിയ റിസ്ക്കുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊള്ളിക്കണം. അള്ളാഹു തൗഫീഖ് നൽകാറാണ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പം ഏതായാലും ഇൻഷാല്ലാ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് ദുആ വസിയത്തോടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.